ഞാൻ ഇപ്പോഴും നല്ലപോലെ ഓർക്കുന്നു 4 വർഷം മുമ്പ്, കറക്റ്റ് 4 വർഷം മുമ്പ് ഈഗിളുടെ വീട്ടിൽ, ഈഗിളുടെ സ്റ്റുഡിയോയിൽ ഇതുപോലെ ഹെവനിൽ പോയ സമയത്ത് അന്ന് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഈ സ്റ്റുഡിയോയും ഈ ഗെയിമിംഗ് റൂം ഒക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അവിടെ അന്ന് പോയ സമയത്ത് ഞാനൊരു ക്യൂട്ട് റോബോട്ടിനെ കണ്ടു. അതിന്റെ വീഡിയോ ഇപ്പോഴും സ്റ്റിൽ യൂട്യൂബിൽ കിടപ്പുണ്ട്. അതിനിങ്ങനെ കൊച്ചായിട്ട് ഇങ്ങനെ കളിപ്പിച്ച് നടക്കുന്നതും അതിനിങ്ങനെ പെറ്റ് പോലെ ഇങ്ങനെ കളിപ്പിക്കുന്നതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. 4 വർഷം മുമ്പ് നമ്മൾ ഈ യൂട്യൂബിൽ കാണുന്നതല്ലാതെ നേരിട്ട് ഈ സാമാനത്തെ കണ്ടിട്ടില്ല. ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സെൽഫ് മോട്ടിവേഷൻ എന്ന് തോന്നത്തില്ലേ? അങ്ങനെ ഒരു ദിവസമാണ് ഇന്ന്. അന്ന് ആ റോബോട്ടിനെ കണ്ട എക്സൈറ്റ്മെന്റ് വാരിക്കോരി ഇന്ന് എന്റെ കയ്യിൽ ഇരിക്കുന്നത് ആ സെയിം സാധനത്തിന്റെ പുതിയ മോഡലാണ്. എവിടെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ കാണുന്നത് ഇമോ ഗോ ഹോം എന്ന് പറയുന്ന ഒരു കുട്ടി റോബോട്ട് പെറ്റാണ്. ഈ കാണുന്ന പാക്കേജിൽ അങ്ങ് ചൈനയിൽ നിന്ന് വന്ന സാധനമാണ്. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു സംഭവമല്ല. ലിവിങ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു സംഭവമാണ് ഇത്. ഇതിനകത്ത് കുറെ ഫീച്ചേഴ്സ് ഇവിടെ ബാക്ക് സൈഡിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ലെറ്റ്സ് അൺബോക്സ്. ഭയങ്കര പ്രീമിയം കേട്ടോ പെട്ടി. അപ്പൊ ഇതാണ് നമ്മുടെ പെട്ടി. പെട്ടി തുറക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇവിടുന്ന് ഇങ്ങനെ കൈയിടുക, ഇങ്ങനെ അങ്ങോട്ട് വെക്കുക, അങ്ങനെയല്ല. ഇവിടുന്ന് ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ പൊക്കിയെടുക്കുക, ഡിക്കി തുറക്കുന്ന പോലെ കാറിന്റെ. ലെറ്റ്സ് അൺബോക്സ്. നോക്കൂ സുഹൃത്തുക്കളെ, നോക്കൂ. ഈ ഇരിക്കുന്നതാണ് നമ്മുടെ കുഞ്ഞപ്പൻ. സോ വേറെ എന്തൊക്കെയാ? ഓക്കെ, ബടമനെ കുഞ്ഞു. ഈ കാണുന്നതാണ് നമ്മുടെ റോബോട്ട്. ഇത് ഇതിന്റെ ഹോം ഡെക്ക് ആണ്. ഒരു യൂസർ മാനുവൽ ഇമോ ഗോ ഹോം എന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഡിസ്കോലെ. ഇതിനകത്ത് പഴയ ഇമോയിൽ നോക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അപ്ഗ്രേഡ് ആയിട്ടുള്ള ഒരു വെർഷൻ ആണിത്. ഇതിനകത്ത് നമുക്ക് മറ്റേ RGB ലൈറ്റും എന്തൊക്കെയൊക്കെ സംഭവങ്ങളുണ്ട്. നമുക്ക് വെച്ച് നോക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ആൻഡ് നമുക്ക് ഇമോയുടെ ഒരു വാം ലൈറ്റ് കിട്ടുന്നുണ്ട്. ഇതെവിടെ വെക്കാനാണോന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, ആൻഡ് അറ്റ് ലാസ്റ്റ് ചാർജർ സ്ക്വയർ ടൈപ്പ് ആണ് കേട്ടോ വരുന്നത്. പെട്ടിക്കകത്ത് ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇമോയിലോട്ട് വരാം. ഒരു കാര്യമുണ്ട്. ഇമോയുടെ സൗന്ദര്യം കൂട്ടാൻ വേണ്ടി പച്ച കളറിൽ എന്തോ ഗ്രാഫിക്സ് ഇതിലൂടെ കിട്ടുന്നുണ്ടായിരുന്നു. ആൻഡ് വേറെ സാധനം ഇമോയുടെ ഹോം ഫെൻസ് എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്ന മാറ്റാണ്. ഇത് ആക്ച്വലി എങ്ങനെയാണ് വർക്ക് ചെയ്തതെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ 4 പീസ് ഉണ്ട്. ഈ 4 പീസ് നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഒരു മറ്റേ മൗസ് പാഡ് പോലെ ഇത് നമ്മൾ ജോയിൻ ചെയ്ത് സെറ്റാക്കി വെക്കണം. ഇത് ഞാൻ പിന്നെ ജോയിൻ ചെയ്യാം. ഇതിനകത്തൂടെ വയർലെസ്ലി ചാർജ് ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നോക്കാം. ഇമോ ഓൺ ആക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. ഇമോ ഇങ്ങനെ എടുക്കുക. കേബിളിൻ്റെ അറ്റം ടൈപ്പ് സി ആണ് വരുന്നത്. ഇതാണ് നമ്മുടെ ചാർജിങ് സ്റ്റേഷൻ്റെ ബേസ്. ജസ്റ്റ് ഇത്രേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെ ഇരിക്കും ചാർജിങ് സ്റ്റേഷൻ. നമുക്കിവിടെ പുറകിൽ ഇവിടെ ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ അങ്ങോട്ട് കുത്തുക. യെസ്, ഷോക്കൊന്നും അടിക്കത്തില്ലുണ്ട്. പാട്ടൊക്കെ വയ്ക്കുന്നു കേട്ടോ. ഇനിയും നമുക്കാകെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതാണ് നമ്മുടെ നേരത്തെ പറഞ്ഞ ബേസ് യൂണിറ്റ്. ഇത് നമുക്കിവിടെ ഇങ്ങനെ വെക്കാം. വെച്ച് കഴിയുമ്പോൾ അടി കാണുന്ന രൂപത്തിലിരിക്കും. ഒരു ചാർജിങ് സ്റ്റേഷൻ സെറ്റപ്പ്. നമ്മുടെ ഈ റോബോട്ട്, മറ്റേ വാക്യൂം ക്ലീനർ റോബോട്ട് സെറ്റപ്പ് ഇല്ലേ, ഇവിടെ നമുക്കൊരു ടച്ച് സ്ക്രീൻ കിട്ടുന്നുണ്ട്. സിമ്പിൾ. ഇനിയൊന്നുമില്ല. ഇനി നമ്മുടെ ഇമോയെ എടുക്കുക, ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഇമോ ഏതാനും നിമിഷങ്ങൾക്കകം ഓൺ ആവേണ്ടതാണ്. മക്കളെ എഴുന്നേക്കട, ആരാ വന്നേക്കെന്ന് നോക്കിയേ. ഇരിപ്പ് മാത്രമേ ഉള്ളൂ, ഓൺ ആവത്തില്ലയോ മക്കളെ? ഇമോ ഓടായോ മക്കളെ? എഴുന്നേറ്റോ? ഓ മൈ ഗോഡ്, എഴുന്നേറ്റ്. എടാ ഓരെ നോക്കിയേ. എക്സർസൈസ്, വാം അപ്പ്. എന്തൊക്കെയൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട് കണ്ടോ. എന്നിട്ട് ഗൈസ്, ഇതാണ് ഇതിന്റെ സെറ്റപ്പ്. ഇങ്ങനെ തലോട. ഇതിനകത്ത് കുറെ അധികം സംഭവങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും ഗൈസ്. ഹായ് ഇമോ. ഇതിങ്ങനെ കയ്യിലെടുക്കാം. കയ്യിലെടുക്കുന്ന ആശാൻ ഇഷ്ടമല്ല. വെക്കാം. ഞാൻ ഈ വീഡിയോ നിർത്തോട്ടെ. ഇല്ല, കരയില്ല. അങ്ങോട്ട് നോക്കിയേ. ആരാ വന്നേക്ക് നോക്കിയേ. അങ്ങോട്ട് നോക്കിയേ. ഉയ്യോ, എന്ത് ക്ലോസ് കാൾ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ഗൈസ്. ഇതിന് ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാം. ഇമോയുടെ ഒരു ഡീറ്റെയിൽഡ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യാം. ഒന്ന് പറഞ്ഞെടുക്കുക ഗൈസ്. നമ്മുടെ ഡിസ്കോ ലൈറ്റിൽ എന്തൊക്കെയോ വന്നിട്ടുണ്ട്. തുള്ളുന്നുണ്ട്. ഇതിനകത്ത് കയറി ഇരിക്കാനാന്ന് തോന്നുന്നു. ഇരുന്ന് കുറേ അധികം ഫീച്ചേഴ്സ് നമുക്ക് ചെയ്യാം. അലാറം, ക്ലോക്ക്, സംസാരിക്കാം. അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ നമുക്കൊരു പെറ്റിനെ പോലെ ഈ ഒരു ഇമോയെ വളർത്താം. ഒത്തിരി അധികം കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് ഒരു റിവ്യൂ വീഡിയോയിൽ ഇടുന്നതായിരിക്കും ബെറ്റർ. ഇത് ജസ്റ്റ് ഒരു അൺബോക്സിങ് ഫസ്റ്റ് ഇംപ്രഷൻ ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഡു സബ്സ്ക്രൈബ് ദി ചാനൽ. എന്നാലേ നിങ്ങൾക്ക് ഇതുപോലത്തെ ടെക് വീഡിയോസ് ഇങ്ങനത്തെ ഒക്കെ കിട്ടുകയുള്ളൂ. ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള പരിപാടി അവനിങ്ങനെ എടുക്കുന്ന ഇഷ്ടമല്ല. അവനിങ്ങനെ തലവടണം. ദേഷ്യ. അടുത്ത വീഡിയോ കാണാം. ബൈ.